എന്റെ പ്രിയ സുഹൃത്ത് രാജേഷ് കൈമൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പേ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്ത ഒരു ഫോട്ടോയും ഒരു കുറിപ്പുമാണിത്. നമ്മെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിക്കുന്നതും അതിലുപരി നമ്മെ വേദനിപ്പിക്കുന്നതുമായ ഒരു ഫോട്ടോയും ഒരു കുറിപ്പുമാണിത്. കോവിഡ് ബാധിച്ച് മരിക്കുന്നതിന് തൊട്ടു മുൻപ് വെന്റിലേറ്ററിലേക്ക് മാറ്റപ്പെടുന്നതിന് മുമ്പ് ഡോക്ടർ ഹൈഷ ട്വിറ്ററിൽ കുറിച്ച അവസാന ചിത്രവും സന്ദേശവുമാണ് പ്രിയ സുഹൃത്ത് രാജേഷ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഡോക്ടർ ഹൈഷയുടെ സന്ദേശം ഇങ്ങനെയാണ്: എന്നെ സംബന്ധിച്ചിടത്തോളം കോവിഡിനെ നേരിടുന്നത് അത്ര എളുപ്പമല്ല. ശ്വാസതടസ്സം കൂടുന്നതേയുള്ളൂ. ഇന്ന് എപ്പോഴെങ്കിലും എന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റും. എന്നെ ഓർക്കുക. എന്റെ പുഞ്ചിരി എപ്പോഴും ഓർമ്മയുണ്ടാകണം. സുരക്ഷിതമായിരിക്കുക. മാരകമായ വൈറസിനെ ഗൗരവമായി എടുക്കുക എന്നീ സന്ദേശമാണ് മരിക്കുന്നതിന് തൊട്ടു മുൻപ് ഡോക്ടർ ഹൈഷ നമുക്ക് വേണ്ടി കുറിച്ചത്. നമുക്കിടയിൽ പലരും COVID-19 എന്ന ഈ മാരക വൈറസിനെ ഗൗരവത്തോടുകൂടി കാണുന്നില്ല എന്നുള്ളതാണ് വളരെ ദുഃഖകരം. ഓർക്കുക, ചെറിയ തുണി കൊണ്ട് മുഖം മറച്ചില്ലെങ്കിൽ നാളെ വലിയ തുണി കൊണ്ട് മൂടി പുതയ്ക്കേണ്ടി വരും. മരിക്കുന്നതിന് തൊട്ടു മുൻപേ പോലും നമ്മുടെ സുരക്ഷിതത്വത്തിനു വേണ്ടി സന്ദേശം കൈമാറിയ പ്രിയ സഹോദരിക്ക് പ്രണാമം. COVID-19 പിന്മാറണമെങ്കിൽ വൈറസ് വ്യാപനം നടക്കാതിരിക്കണം. സമൂഹ വ്യാപനത്തിലൂടെ എണ്ണം വർദ്ധിക്കുന്നത് വൈറസ് കൂടുതൽ ശക്തിയിൽ വ്യാപിക്കാൻ വഴിയൊരുക്കും. സാമൂഹിക അകലം പാലിക്കുക. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം പുറത്തിറങ്ങുക. നിങ്ങളുടെ ജീവനും ജീവിതവും ആരോഗ്യവും സംരക്ഷിക്കാൻ പോലീസുമായി സഹകരിക്കുക. നിയമപാലകരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക.